സംസാരിച്ചത്. അതേസമയം വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് വേദിയിൽ ഇന്ത്യ മുന്നണിയെ വിമർശിച്ചും അദാനിയെ പ്രശംസിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിഴിഞ്ഞത്തെ ചടങ്ങ് ഇന്ത്യ മുന്നണിയിലെ ചിലരുടെ ഉറക്കം കെടുത്തും എന്നായിരുന്നു പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിക്ക് നേരെയുള്ള നരേന്ദ്രമോദിയുടെ ഒളിയമ്പ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ വിമർശിച്ച് കോൺഗ്രസ് ദേശീയ നേതൃത്വം രംഗത്തെത്തുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ശശി തരൂരിന്റെയും പേരെടുത്തു പറഞ്ഞ് നരേന്ദ്രമോദി വിരൽ ചൂണ്ടിയത് ഇന്ത്യ സഖ്യത്തെ. ഗൗതം അദാനിക്കൊപ്പം ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ വേദി പങ്കിടുന്നത് ചിലരുടെ ഉറക്കം കെടുത്തുമെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം ലക്ഷ്യം വെച്ചത് രാഹുൽ ഗാന്ധിയെ. हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है. यहां शशि थरूर भी बैठे हैं और आज का ये इवेंट कई लोगों की नींद हराम कर देगा. ഗുജറാത്തിനേക്കാൾ വലിയ തുറമുഖമാണ് അദാനി കേരളത്തിൽ നിർമ്മിച്ചതെന്നും പ്രധാനമന്ത്രിയുടെ പ്രശംസ. സ്വാഗത പ്രസംഗത്തിൽ അദാനിയെ പാർട്ണർ എന്ന് വിശേഷിപ്പിച്ച VN വാസവന്റെ സ്വാഗത പ്രസംഗവും മോദി ആയുധമാക്കി. കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇങ്ങനെ പറഞ്ഞതാണ് മാറുന്ന ഭാരതമെന്ന് മോദി. एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर ये बदलता हुआ भारत है. കഴിഞ്ഞ 10 വർഷം കേന്ദ്ര സർക്കാർ കേരളത്തിലേക്ക് വികസനം കൊണ്ടുവന്നെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതും ചൂണ്ടിക്കാട്ടി. എന്നാൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ വിമർശിച്ച് കോൺഗ്രസ് ദേശീയ നേതൃത്വം രംഗത്ത്. പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ ഇത്ര തരംതാണ പരാമർശങ്ങൾ നടത്തുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഒരു മന്ത്രിയുടെ പ്രസംഗമെടുത്ത് പ്രധാനമന്ത്രി രാഷ്ട്രീയം പറയാമെന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയെക്കുറിച്ച് ഇത്രയും മോശമായിട്ട്, അതും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന വേദിയിൽ പ്രൈം മിനിസ്റ്റർ രാഷ്ട്രീയം പറയുമ്പോൾ അവിടെ വെച്ച് തന്നെ ചുട്ട മറുപടി കൊടുക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രിക്ക് മൈക്കെടുക്കാമല്ലോ എപ്പോൾ വേണമെങ്കിലും. പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിപക്ഷം സർക്കാരിനൊപ്പം നിൽക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി തരം താഴ്ന്ന രാഷ്ട്രീയം കളിക്കുന്നെന്നും കോൺഗ്രസ് വിമർശിച്ചു. 24 തിരുവനന്തപുരം.